മഴയിൽ 100 ഏക്കറിലധികം നെൽകൃഷി നശിച്ചു. പാലക്കാട് മുതലമടയിലാണ് വൻ കൃഷിനാശം. മുതലമട ആന്തിയറ പോത്തൻപാടത്തെ കർഷകർ ആദ്യം വിളയിറക്കിയത് പിന്നാലെ എത്തിയ മഴ നശിപ്പിച്ചു. ഒരാഴ്ച മുമ്പ് വീണ്ടും വിളയിറക്കിയെങ്കിലും അതും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ കവർന്നു. തെന്മലയിൽ നിന്നുള്ള അതിശക്തമായ നീരൊഴുക്ക് വയലുകളിൽ വെള്ളം നിറയ്ക്കുമ്പോൾ വെള്ളം ഒഴിഞ്ഞു പോവാനുള്ള സംവിധാനം കാര്യക്ഷമമല്ലാത്തതാണ് കൃഷിനാശത്തിന് കാരണം. വെള്ളം ഒഴുകിപ്പോവേണ്ട തോട് പലയിടത്തും കയ്യേറിയതിനാലാണ് വെള്ളം വയലുകളിൽ കെട്ടിനിന്ന് കൃഷിനാശമുണ്ടാവുന്നതെന്നാണ് കർഷകർ പറയുന്നത്. അധികൃതർ ഇടപെട്ട് തോട് സംരക്ഷിച്ചാൽ മാത്രമേ കൃഷി തുടരാനാവൂ എന്നാണ് കർഷകരുടെ പ്രതികരണം. ഈ വെള്ളം കയറുന്നത് മഴ രൂക്ഷമായിരിക്കുമ്പോൾ വെള്ളം കയറുന്നതൊക്കെ സഹജമാണെങ്കിലും ഇവിടെ ഒരു കാലങ്ങളായിട്ട് വലിയൊരു തോടുണ്ട്. ആ തോട് കറക്റ്റ് ചെയ്താൽ അതിൻ്റെ വീതിയും ആഴവും കറക്റ്റ് ചെയ്യുക, എല്ലാം തന്നെ തോട് കയ്യേറിയിരിക്കുകയാണ്. അതിലുപരി തോട്ടിലെല്ലാവരും വേസ്റ്റ് ഇട്ട് ഭയങ്കരമായി കർഷകരെ ബുദ്ധിമുട്ടിക്കുകയാണ്. അത് അധികൃതർ ഇടപെട്ട് അത് എത്രയും പെട്ടെന്ന് ആ തോടിൻ്റെ അളവ് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കർഷകരെ സഹായിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. വീണ്ടും വിളയിറക്കാൻ വിത്ത് കിട്ടാത്ത സ്ഥിതിയുണ്ടെന്നും പലയിടത്തു നിന്നായി വിത്ത് ശേഖരിച്ചാൽ തന്നെ വിളവ് ലഭിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെന്നും കർഷകർ പറഞ്ഞു. ആദ്യത്തെ തവണ 4 ചാല് ട്രാക്ടർ അടിച്ചതിന് ശേഷമാണ് വിതച്ചത്. അത് കഴിഞ്ഞ് അത് ഒരാഴ്ച 5-6 ദിവസം വെള്ളം മുങ്ങിക്കൊണ്ടേ കിടന്നു. അതും പൂർണ്ണമായിട്ട് നശിച്ചിട്ടാണ് നാറുവാകി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് നട്ടത്. ഇത് നട്ട് കഴിഞ്ഞ് അതിന് ശേഷമുള്ളത് നട്ടിട്ട് 4-5 ദിവസമായിട്ടുള്ളൂ. പൂർണ്ണമായിട്ട് ഇത് കരുനാറ് തിരിഞ്ഞിട്ടില്ല. കരുനാറ് തിരിയുന്നതിന് മുമ്പേ വെള്ളം കയറി കഴിഞ്ഞു. ഇത് പൂർണ്ണമായിട്ട് നശിക്കുകയല്ലാണ്ട് ഇനി തുടക്കത്തിൽ ആദ്യം തൊട്ടിട്ട് പണിയെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് നിൽക്കൊണ്ടിരിക്കുന്നത് കൃഷിക്കാർ. അതുകൊണ്ട് കൃഷി മുഖാന്തരമോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടികളില്ല പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രതിസന്ധിയാണ് സാറേ. ജില്ലയിൽ നെല്ല് സംഭരണവും വിലവിതരണവും കാര്യക്ഷമമല്ലാത്തത് എക്കാലവും തലവേദനയാണ് കർഷകർക്ക്. കൃഷിനാശം കൂടി ദുരിതമാവുമ്പോൾ കൃഷി ഉപേക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് കർഷകർ. UTV ന്യൂസ്, പാലക്കാട്.